അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയൊരു അധ്യായമാണ് പരിശുദ്ധമായ സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. ആ സൂറത്തുൽ കൗസറിന്റെ വലിയ അത്ഭുതങ്ങളാണ് ഇവിടെ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം, എന്നാൽ ഒരുപാട് വലിയ അത്ഭുതങ്ങൾ. എല്ലാ അധ്യായങ്ങളിലും ഭയങ്കരമായ അത്ഭുതങ്ങളുണ്ട്. അതിൽ ഉറങ്ങിക്കിടക്കുന്ന അത്ഭുതങ്ങൾ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് സ്പഷ്ടമായി ലാഹിറായി മനസ്സിലാക്കണമെന്നില്ല. സൂറത്തുൽ കൗസറിനെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ആയത്തുകളും 10 അക്ഷരങ്ങളാണ്. ഇന്ന ആത്തൈനാക്കൽ കൗസർ, അത് 10 അക്ഷരമാണ്. ഫസ്സല്ലി റബ്ബിക വൻഹർ, അത് 10 അക്ഷരമാണ്. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, അത് 10 അക്ഷരങ്ങളാണ്. അത് മാത്രവുമല്ല, ഇതെല്ലാം റായിലാണ് അവസാനിക്കുന്നത്. റാ എന്ന് പറയുന്നത് ഈ ഇന്ന ആത്തൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞ റാ ആണ്. ഫസ്സല്ലി റബ്ബിക വൻഹർ റാ ആണ്. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, അവിടെയും റ എന്ന് പറയുന്ന റാ ആണ്. റാ എന്ന് പറയുന്നത് അറബി അക്ഷരമാലയിലെ 10-ാമത്തെ അക്ഷരമാണ്. അലിഫ്, ബാ, താ, സാ, ജീം, ഹാ, ഖാ, ദാല്, ദാല്, റാ. അപ്പോ ഈ 10-ാമത്തെ അക്ഷരമാണ് റാ എന്ന് പറയുന്നത്. ഓരോ ആയത്തിലും 10 അക്ഷരം, അതുപോലെ തന്നെ 10-ാമത്തെ അക്ഷരമായ റായിൽ അവസാനിക്കുന്നു. അതുപോലെ തന്നെ റാ കൊണ്ട് അവസാനിക്കുന്ന 10 സൂറത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ആ 10 സൂറത്തിൽ 10-ാമത്തെ സൂറത്ത് പരിശുദ്ധമായ ബഹുമാനപ്പെട്ട സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസറിന്റെ അതിന്റെ അത്ഭുതങ്ങൾ തീരുന്നില്ല. ഈ സൂറത്തുൽ കൗസറിലെ ഓരോ അക്ഷരങ്ങൾ, സൂറത്തുൽ കൗസറിലെ ഓരോ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ 10 അക്ഷരങ്ങൾ കൊണ്ടാണ് സൂറത്തുൽ കൗസർ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഫാ, സ്വാദ്, ലാം, റാ, ബാ, കാഫ്, വാവ്, അലിഫ്, നൂന്, ഹാ. അറബി അക്ഷരമാലയിലെ 10 അക്ഷരങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ് ഈ പരിശുദ്ധമായ സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലുള്ള അക്ഷരം അലിഫാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കോർവയുടെ അതിഭയങ്കരമായ കോർവ എന്ന് വേണം പറയാം. ആ അലിഫ് എന്ന് പറയുന്നത് 10 പ്രാവശ്യമാണ്. ഇന്ന അത്തൈനാക്കൽ കൗസർ, ഫസ്സല്ലി റബ്ബിക വൻഹർ, ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ എന്നുള്ളതിൽ എഴുത്തിൽ കാണുന്നത് 10 ഇതാണ് അക്ഷരമാണ്. അതുപോലെ 10 വേർഡുകളാണ്. ഇന്ന അത്തൈനാക്കൽ കൗസർ എഴുതുമ്പോൾ 10 വേർഡുകളാണത്. ഇന്ന എന്നുള്ളത് അത്തൈനാക്ക, അങ്ങനെ എഴുതുമ്പോൾ ചേർന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു വേർഡുകളായിട്ട് നോക്കിയാൽ അത് 10 വേർഡുകളാണ്. ഇന്ന അത്തൈനാക്ക അൽ കൗസർ, ഫസ്സല്ലി ലി റബ്ബിക വൻഹർ, ഇന്ന ഷാനിഅക ഹുവ അൽ അബ്തർ. അപ്പോ ഭയങ്കര അത്ഭുതമാണ് ഈ റാ എന്ന് പറയുന്ന ആ 10 അക്ഷരങ്ങൾ, 10-ാമത്തെ അക്ഷരം കൊണ്ട് അവസാനിക്കുന്ന ഈ സൂറത്തുൽ കൗസർ. ഓരോന്നും 10, ഓരോ ആയത്തുകളും 10 അക്ഷരങ്ങളാണ്. അതുപോലെ തന്നെ അലിഫ് അതിനകത്ത് 10 പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 10 വേർഡുകളാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ. അതുപോലെ തന്നെ ഈ പരിശുദ്ധ ഖുർആൻ, ഈ സൂറത്തുൽ കൗസർ ഇറങ്ങിയതെപ്പോഴാണ്? فَمَا هِيَ حَقِيقَةُ الرَّقَمْ عَشْرُ دَاخِلَ السُّورَةِ إِنَّهُ الْيَوْمَ عَشْرُ مِنْ ذِي الْحِجَّةِ فَقَوْلُهُ تَعَالَى فَصَلِّ لِرَبِّكَ وَانْحَرُ നബിയെ, നിങ്ങൾ നിസ്കരിക്കുവിൻ, ഉദുഹി അർക്കുവിൻ എന്ന് പറയുന്ന ആ ആയത്തിറങ്ങുന്നത്, അതായത് ഇന്ന ആത്തൈനാക്കൽ കൗസർ, നബി ഇഷ്ടം പോലെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുന്ന ആ ആയത്തിറങ്ങുന്നത് ഈ പരിശുദ്ധമായ ഈ ദുൽഹജ്ജിന്റെ 10-ാം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ഈ ദുൽഹജ്ജിന്റെ 10-ാം വലിയ അത്ഭുതമാണ്. വഹുവ യൗമുൻ നഹർ, അത് പെരുന്നാളിന്റെ ദിവസമാണ്. സുബ്ഹാനല്ലാഹ്, ഭയങ്കര അത്ഭുതമാണല്ലോ ഇത്. കുല്ലു ഹാദാ ഫീ അഖ്സരി സൂറത്തുൻ മിനൽ ഖുർആനിൽ കരീം, ഖുർആനിൽ കരീമിൽ നിന്നുള്ള വളരെ ചെറിയ ഒരു സൂറത്തിലാണ് ഇത്ര വലിയ അത്ഭുതം. ഫമാ ബാലുക്കും ബിസ്സുവരിൽ അക്ബർ, ഏറ്റവും വലിയ സൂറത്തിന്റെ അവസ്ഥ എന്താണ്? അതിന്റെ ആ സത്തുറുകൾ എന്താണ്? അതിന്റെ റജ്ജുകൾ എന്താണ്? അതിന്റെ കോർവകൾ എന്താണ്? എത്ര വലിയ അത്ഭുതമാണ്. അല്ലാഹു സത്യമാണ് പറഞ്ഞത്. ഇത് യഖൂലു വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫത്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. മീമില്ലാത്ത ഖുർആനിലെ സൂറത്ത്, ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്, സൂറത്തുൽ കൗസറിന്റെ അവസരം ഇതാണെങ്കിൽ വലിയ സൂറത്തുകളുടെയൊക്കെ അത്ഭുതം എത്രമാത്രം വലുതായിരിക്കും. വലാ നഅലമു, നമുക്കതറിയില്ലല്ലോ.
പക്ഷേ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഇത് പഠിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മുടെ ദാസന്മാരുടെ മേൽ നാം ഇറക്കിയതിൽ നിന്നും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, സംശയത്തിലാണെങ്കിൽ അതുപോലുള്ള ഒരു സൂറത്തിന് നിങ്ങൾ കൊണ്ടുവരുവീൻ. അല്ലാഹു നമ്മളെ കുടിപ്പിക്കട്ടെ. ഈ സൂറത്തുൽ കൗസറിന്റെ ഹക്ക് കൊണ്ട് പരിശുദ്ധമായ ഹൗദുൽ കൗസറിൽ നിന്ന് നാം കുടിപ്പിക്കും. അല്ലാഹു കുടിപ്പിക്കട്ടെ.